ടാമ്പർ ഫൈൻഡേഴ്സ് അനാലിസിസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിർത്തിയിട്ട കാർ സ്റ്റാർട്ട് ചെയ്ത് AC ഇട്ട് ഉറങ്ങരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ചൂട് സഹിക്കാനാവാതെ പലപ്പോഴും നിർത്തിയിട്ട വാഹനത്തിൽ AC പ്രവർത്തിപ്പിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് മൂലം മരണം പോലും സംഭവിച്ചേക്കാം. എങ്ങനെയെന്നല്ലേ? ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിനുള്ള ഗതാഗത മാർഗം മാത്രമല്ല കാർ. അത് ഒരു മൊബൈൽ കിടക്ക പോലെ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് പ്രൊഫഷണൽ ഡ്രൈവർമാർക്ക്. അതിനുള്ളിൽ ഡ്രൈവർമാർ ചിലപ്പോൾ ഉറങ്ങാറുണ്ട്. സവാരിക്കാരും ഇടയ്ക്കിടെ വിശ്രമിക്കാൻ നിർത്തിയിട്ട കാർ ഉപയോഗിക്കാറുണ്ട്. ആ സമയത്ത് സുഖത്തിനും സുരക്ഷയ്ക്കും വേണ്ടി AC പ്രവർത്തിപ്പിക്കാൻ പലരും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് എത്രമാത്രം മാരകമാണെന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടാണ് ഇതുമൂലം അപകടങ്ങൾ സംഭവിക്കുന്നത്? ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിലോ വീടുകളിൽ AC മുറിയിൽ കിടന്നുറങ്ങിയാലോ ഇങ്ങനെ അപകടം സംഭവിക്കുമോ? എന്തെല്ലാം സുരക്ഷാ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ടാമ്പർ ഫൈൻഡേഴ്സ് അനാലിസിസ് ഇന്ന് കൈകാര്യം ചെയ്യുന്ന വിഷയം ഇതാണ്: നിർത്തിയിട്ട കാറിൽ AC പ്രവർത്തിപ്പിച്ച് ഉറങ്ങുന്നത് അപകടമോ? ഞാൻ ഡോക്ടർ ജി ശ്രീനിവാസൻ. അടുത്തിടെ നോയിഡയിൽ മദ്യലഹരിയിൽ ഒരാൾ ബേസ്മെൻറ്റിൽ കാർ പാർക്ക് ചെയ്ത് AC ഓൺ ചെയ്ത് അതിനുള്ളിൽ ഉറങ്ങി. പിറ്റേന്ന് രാവിലെ മരണത്തോടടുത്ത നിലയിലാണ് അയാളെ കണ്ടെത്തിയത്. ലഭ്യമായ റിപ്പോർട്ടുകൾ അനുസരിച്ച് കാറിൻ്റെ എഞ്ചിനിൽ നിന്നും പുറത്തു വന്ന വിഷവാതകങ്ങൾ AC വെൻറ്റിലൂടെ വാഹനത്തിൻ്റെ ക്യാബിനിലേക്ക് വലിച്ചെടുക്കുകയും ഉറക്കത്തിൽ ശ്വാസം മുട്ടിക്കുകയുമാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? വാഹനത്തിൻ്റെ ഇന്ധനം, അത് പെട്രോളോ ഡീസലോ ആകട്ടെ, കത്തുമ്പോൾ കാർബൺ മോണോക്സൈഡ് എന്ന വാതകം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. മണിക്കൂറിൽ 30,000 പാർട്സ് പെർ മില്യൺ കാർബൺ മോണോക്സൈഡാണ് ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ജ്വലിപ്പിച്ചാണ് ഭൂരിഭാഗം കാറിൻ്റെയും എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കുന്നത്. പൂർണ്ണ ജ്വലനം നടക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ്, നീരാവി എന്നിവയാണ് ഉണ്ടാകുന്നത്. എന്നാൽ അപൂർണമായ ജ്വലനം ഉണ്ടാകുമ്പോൾ ആവശ്യമായ ഓക്സിജൻ്റെ അഭാവത്തിൽ ചെറിയ അളവിൽ കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് എക്സോസ്റ്റ് പൈപ്പിൽ ഘടിപ്പിച്ചിരിക്കുന്ന കാറ്റലിറ്റിക് കൺവെർട്ടർ എന്ന ഉപകരണം വഴി വിഷം അല്ലാത്ത കാർബൺ ഡയോക്സൈഡാക്കി മാറ്റി പുറത്തേക്ക് വിടും. എന്നാൽ തുരുമ്പിച്ചോ മറ്റ് കാരണങ്ങൾ കൊണ്ട് ദ്രവിച്ചോ പൈപ്പിൽ ദ്വാരങ്ങൾ വീണാൽ കാറ്റലൈറ്റ് കൺവെർട്ടറിൽ എത്തുന്നതിന് മുമ്പ് തന്നെ കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകം പുറത്തേക്ക് വരാം. ഇത് കാറിൻ്റെ ബോഡിയിലുള്ള ദ്വാരങ്ങൾ വഴി ക്യാബിനുള്ളിലേക്ക് പ്രവേശിക്കാം. വാഹനം സഞ്ചരിക്കുമ്പോഴാകട്ടെ എക്സോസ്റ്റ് പുക ചുറ്റുമുള്ള അന്തരീക്ഷത്തിലേക്കും വായുവിലേക്കും കാർബൺ മോണോക്സൈഡിനെ പുറന്തള്ളുന്നു. തുറസായ റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ പുക അന്തരീക്ഷത്തിൽ കലരുന്നതിനാൽ ജീവന് ഭീഷണി ഉണ്ടാകുന്നില്ല. എന്നാൽ ഇടുങ്ങിയ സ്ഥലങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യുമ്പോൾ വായു സഞ്ചാരം നന്നേ കുറയുന്നു. ഈ വാതകം ശ്വസിക്കുമ്പോൾ കാർബൺ മോണോക്സൈഡ് വിഷബാധ ഉണ്ടാകുന്നു. കാറിൻ്റെ എക്സോസ്റ്റിലോ AC സിസ്റ്റത്തിലോ എന്തെങ്കിലും ചോർച്ചയുണ്ടെങ്കിൽ കാർബൺ മോണോക്സൈഡ് എക്സോസ്റ്റ് പൈപ്പിൽ നിന്ന് പുറത്തേക്ക് വായുവിലേക്ക് പോകാതെ കാറിനുള്ളിലേക്ക് കയറുന്നു. എക്സോസ്റ്റിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ AC പ്രവർത്തിപ്പിച്ച് ഉറങ്ങുമ്പോൾ കാർബൺ മോണോക്സൈഡ് വിഷബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തകരാറില്ലാതെ കൃത്യമായി പ്രവർത്തിക്കുന്ന AC ഉപയോഗിച്ചാൽ പ്രശ്നം ഉണ്ടാവുകയുമില്ല, ദുരന്തത്തിൽ കലാശിക്കുകയുമില്ല. ഇതിൽ നിന്നും കാർ ACയുടെ തകരാറുകൾ കൃത്യസമയത്ത് തന്നെ കണ്ടുപിടിച്ച് ശരിയാക്കണം എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. പ്രത്യേകിച്ച് നിറമോ മണമോ ഇല്ലാത്ത വാതകമാണ് കാർബൺ മോണോക്സൈഡ്. കാറുകൾ, ട്രക്കുകൾ, വിളക്കുകൾ, സ്റ്റൗവ്, ഗ്യാസ് റേഞ്ച്, ചൂടാക്കൽ സംവിധാനങ്ങൾ എന്നിവയിലുള്ള അപൂർണമായ ജ്വലനപ്പുകകളിൽ ഇവ കാണപ്പെടുന്നു. ഈ ജ്വലനപ്പുകയിൽ നിന്നുള്ള കാർബൺ മോണോക്സൈഡ് ശുദ്ധവായു പ്രവാഹമില്ലാത്ത സ്ഥലങ്ങളിൽ, വിൻഡോ ക്ലോസ് ചെയ്ത കാറുകളിൽ, അടച്ച മുറികൾ, അടുക്കള, ഗാരേജ് തുടങ്ങിയവയിൽ വിഷബാധയ്ക്ക് കാരണമാകാറുണ്ട്. അത് മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം.
ശരീരത്തിലെ ഓരോ കോശത്തിനും പ്രവർത്തിക്കാൻ ഓക്സിജൻ ആവശ്യമാണ്. ഓക്സിജൻ നമ്മുടെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നത് രക്തത്തിലെ ഹീമോഗ്ലോബിനെ കൂട്ടുപിടിച്ചാണ്. എന്നാൽ ഓക്സിജൻ്റെ ഒപ്പം കാർബൺ മോണോക്സൈഡ് ശരീരത്തിലെത്തിയാൽ കാർബൺ മോണോക്സൈഡിനാണ് ഹീമോഗ്ലോബിൻ കൂടുതൽ പരിഗണന നൽകുന്നത്. അങ്ങനെ കാർബൺ മോണോക്സൈഡ് ശരീരത്തിൽ എത്തുന്നതോടെ ഓക്സിജൻ ലഭിക്കാതെ ശരീരത്തിലെ കോശങ്ങൾ നശിക്കുന്നു. ഇത് തീവ്രമായ തലവേദന, തലകറക്കം, ആശയക്കുഴപ്പം എന്നിവ ഉണ്ടാക്കുന്നു. ഒരാൾ ഉണർന്ന് ബോധവാനാണെങ്കിൽ കാറിന് പുറത്ത് കടന്നാൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെടാനാവും. പക്ഷേ ഉറങ്ങുമ്പോഴോ മദ്യലഹരിയിലായിരിക്കുമ്പോഴോ തങ്ങൾ വിഷബാധയേറ്റതായി തിരിച്ചറിയില്ല. ചുരുക്കത്തിൽ ഇത് ഒരു നിശബ്ദ മരണമായിരിക്കും. ഭക്ഷ്യവിഷബാധയേറ്റാൽ എന്ന പോലെയുള്ള ലക്ഷണങ്ങൾ ആയിരിക്കും കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്ന ഒരാൾക്ക് ഉണ്ടാവുക. എന്നാൽ കുറഞ്ഞ അളവിലാണ് ശരീരത്തിലേക്ക് കാർബൺ മോണോക്സൈഡ് എത്തുന്നതെങ്കിൽ ലക്ഷണങ്ങൾ പ്രകടമാകാൻ സമയമെടുക്കും. കൂടിയ തോതിൽ ശരീരത്തിലേക്ക് കാർബൺ മോണോക്സൈഡ് എത്തിയാൽ ബോധക്ഷയം തന്നെ ഉണ്ടാകും. അത് മരണത്തിലേക്ക് എത്തിക്കാൻ കേവലം മിനിറ്റുകൾ മാത്രം മതിയാവും. ഇത് ഒഴിവാക്കാനായി കൃത്യസമയങ്ങളിലുള്ള വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി പ്രധാനമാണ്. കാറിൻ്റെ എക്സോസ്റ്റ് സിസ്റ്റം എല്ലാ വർഷവും പരിശോധിക്കുക. ദീർഘദൂര യാത്രയ്ക്ക് മുൻപായി കാറിൻ്റെ AC സിസ്റ്റം പരിശോധിച്ച് എന്തെങ്കിലും കേടുപാടുകൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ, ഫിൽറ്ററുകൾ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കേടുപാടുകൾ തീർക്കേണ്ടതാണ്. യാത്ര ചെയ്യുമ്പോൾ കാറിൽ ഉറങ്ങുകയോ ദീർഘനേരം അകത്തിരിക്കുകയോ ചെയ്യേണ്ടി വന്നാൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ചെറിയ ഇടവേളകൾ എടുക്കുന്നത് ഉചിതമായിരിക്കും. AC ഓണാക്കി നിശ്ചലമായ കാറിൽ ഉറങ്ങുമ്പോൾ കുറച്ച് വായു സഞ്ചാരം ഉണ്ടെന്ന് ഉറപ്പുവരുത്താനായി വിൻഡോ ഭാഗികമായി തുറന്നിടണം. കുട്ടികളെ കാറിനുള്ളിൽ ഇരുത്തി AC ഓൺ ചെയ്ത് പുറത്തു പോകുന്നത് ഒഴിവാക്കണം. വിൻഡോ AC ഉയർത്തി വെച്ച് കാർ സ്റ്റാർട്ട് ചെയ്ത് AC ഓൺ ചെയ്ത് പാർക്ക് ചെയ്യുന്നതും അപകടകരമാണ്. നിറമില്ലാത്തതും മണമില്ലാത്തതുമായ വാതകമായതിനാൽ കാറിനുള്ളിൽ കാർബൺ മോണോക്സൈഡ് ഉണ്ടെന്ന് അറിയാൻ കഴിയുകയില്ല. കാറിൽ എങ്ങനെ സുരക്ഷിതമായി ഉറങ്ങാം? മണിക്കൂറുകളോളം AC-യിൽ വെന്റിലേഷനും വായുസഞ്ചാരവും ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ കാർബൺ മോണോക്സൈഡ് ക്യാബിനിൽ അടിഞ്ഞുകൂടുകയും മാരകമാകുകയും ചെയ്യും എന്ന് പറഞ്ഞുവല്ലോ. ഇഗ്നീഷനിൽ നിന്ന് കീ എടുത്ത് എൻജിൻ ഓഫ് ചെയ്യുക. എൻജിൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദോഷകരമായ എക്സോസ്റ്റ് പുകകൾ പുറന്തള്ളാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് ബാറ്ററിയുടെ പവർ ഇല്ലാതാക്കിയേക്കാം. സുരക്ഷിതവും നിയമപരവുമായ ഇടങ്ങളിൽ മാത്രം പാർക്ക് ചെയ്യുക. ഒരിക്കലും റോഡിൻ്റെ ഉൾവശത്ത് പാർക്ക് ചെയ്യരുത്. നിങ്ങളുടെ ലൊക്കേഷൻ ഉപയോഗിച്ച് ആർക്കെങ്കിലും സന്ദേശം അയയ്ക്കുക. നിങ്ങൾ രാത്രി എവിടെയാണ് ചെലവഴിക്കുന്നതെന്ന് ഒരാളെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. കാർബൺ മോണോക്സൈഡിൻ്റെ വിഷബാധയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സാധാരണ ലക്ഷണങ്ങൾ തലവേദന, ക്ഷീണം, തലകറക്കം, ഛർദിൽ, ഓക്കാനം, നെഞ്ചുവേദന, ബോധക്ഷയം, മരണത്തിന് മുമ്പുള്ള ആശയക്കുഴപ്പങ്ങൾ എന്നിവയാണ്. കാറിൽ കിടന്ന് ഉറങ്ങുകയോ മദ്യപിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് രോഗലക്ഷണങ്ങൾ കാണുന്നതിന് മുമ്പ് തന്നെ കാർബൺ മോണോക്സൈഡ് വിഷബാധയേറ്റ് മരണം സംഭവിക്കാം. ഇനി ചില തെറ്റിദ്ധാരണകൾ. വീടുകളിലെ എയർ കണ്ടീഷണറുകളും കാർബൺ മോണോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് കരുതുന്നവരുണ്ട്. അത് ശരിയല്ല. എന്തുകൊണ്ടാണ് വീടുകളിലെ എയർ കണ്ടീഷണറുകൾക്ക് കാർബൺ മോണോക്സൈഡ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തത്? കാർബൺ മോണോക്സൈഡ് എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ആദ്യം വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ദ്രവ, ഖര, വാതക ഇന്ധനങ്ങളിൽ കാർബണിൻ്റെ അപൂർണമായ ജ്വലനത്തിലൂടെയാണ് കാർബൺ മോണോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. ചൂള, വിറകടുപ്പ്, ഗ്യാസ് സ്റ്റൗ, വാട്ടർ ഹീറ്റർ, മോട്ടോർ വാഹനങ്ങൾ തുടങ്ങിയ ഇന്ധനങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന ഉപകരണങ്ങളാണ് കാർബൺ മോണോക്സൈഡ് പുറന്തള്ളുന്നത്. അടുപ്പ്, ചൂളകൾ, ബോയിലറുകൾ തുടങ്ങിയ ചൂടാക്കൽ ഉപകരണങ്ങൾ തുടർച്ചയായ ജ്വലന പ്രക്രിയയിലൂടെ നമുക്ക് ഊഷ്മളത പകരുന്നു. ഇത് അനിവാര്യമായും കാർബൺ മോണോക്സൈഡിൻ്റെ ഉൽപ്പാദനത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ടാണ് തണുപ്പ് കാലത്ത് കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് ഗണ്യമായി വർദ്ധിക്കുന്നത്. ഗ്യാസിൻ്റെയോ ഫോസിൽ ഇന്ധനങ്ങളുടെയോ ആശ്രയിക്കുന്നതിന് പകരം മിക്ക എയർ കണ്ടീഷണറുകളും വൈദ്യുതി ഉപയോഗിച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. താമസ സ്ഥലങ്ങളിൽ നിന്ന് വെൻറ്റുകളിലൂടെ ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ വായു AC വലിച്ചെടുക്കുമ്പോൾ തണുപ്പിക്കൽ പ്രക്രിയ ആരംഭിക്കുന്നു. ചൂടുള്ള വായു AC-ക്കുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ റെഫ്രിജറൻ്റ് എന്ന കൂളിംഗ് ഏജൻറ്റ് അടങ്ങിയ ബാഷ്പീകരണ കോയിൽ ചൂട് ആഗിരണം ചെയ്യുന്നു. വായുവിൽ നിന്ന് ചൂട് ആഗിരണം ചെയ്യുമ്പോൾ തണുത്ത വായു മുറിക്കുള്ളിൽ വിതരണം ചെയ്യുന്നു.
ഈ പ്രക്രിയയിൽ എവിടെയും AC യൂണിറ്റിന് ഇന്ധനമോ ഫോസിൽ ഇന്ധനമോ കത്തിക്കേണ്ട ആവശ്യം ഇല്ല. അതിനാൽ വീട്ടിലെ ACക്ക്, അത് സ്പ്ലിറ്റ് AC ആയാലും സെൻട്രലൈസ്ഡ് AC ആയാലും, കാർബൺ മോണോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുകയില്ല, അത് വായു വിഷലിപ്തമാക്കുകയും ഇല്ല. എന്നാൽ വൈദ്യുതി മുടങ്ങുമ്പോൾ ചില സ്ഥാപനങ്ങളിൽ AC പ്രവർത്തിപ്പിക്കുന്നതിന് ഡീസൽ ജനറേറ്ററുകൾ ഉപയോഗിക്കാറുണ്ട്. ഈ ജനറേറ്ററുകൾ കൃത്യമായ മെയിൻ്റനൻസ് നടത്തിയില്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകം പുറന്തള്ളിയേക്കാം. ടാമ്പർ ഫൈൻഡേഴ്സ് അനാലിസിസിൻ്റെ ഒരു വീഡിയോ കൂടി ഇന്ന് പൂർണ്ണമാകുന്നു. ഈ വീഡിയോ ഉപയോഗപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോ ലഭ്യമാകുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അടുത്തയാഴ്ച മറ്റൊരു വീഡിയോയും അതിൻ്റെ വിശകലനവുമായി. നന്ദി, നമസ്കാരം.